സുരേഷ് ഗോപി ഇന്ന് രാവിലെ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പം വലിയ ബി ജെ പി സന്നാഹത്തോടെയൊക്കെയാണ് വന്നത്. അതും ഒരു പദയാത്രയൊക്കെ നടത്തി. പണ്ടൊരു പദയാത്ര നടത്തി പദ വന്നത് ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ കിടപ്പുണ്ട്. ആ അതവിടെ നിൽക്കട്ടെ. ശോഭാ സുരേന്ദ്രൻ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. അതാണ് കേൾക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും മകൻ വിവേകിനും സുരേഷ് ഗോപിക്കും ഈ നാട്ടിലെ എല്ലാവർക്കും ഒരേ നിയമമാണ് നൽകേണ്ടതെന്ന്. ചേടാ, അതെങ്ങനെ ശരിയാവുന്നേ? സുരേഷ് ഏട്ടന്റെ ടച്ചിങ് കേസ് പോലെയാണോ മറ്റുള്ളവരുടെ കേസ്? ശോഭിജി എന്നതാ ഈ ഓരോ പിച്ചും പെയ്യൊക്കെ വിളിച്ചു പറയുന്നത്? കേരളത്തിലെ ആഭ്യന്തരമന്ത്രിക്ക് വലിയ ദേഷ്യം സുരേഷ് ഗോപിയുടെ ഉണ്ട്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ തൃശൂരിൽ വെച്ച് പ്രതികരിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്ന അവരുടെ ശുഷ്കാന്തി. അതാണ് ഇന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. എല്ലാവർക്കും നീതി വേണം. അത് കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി പൗരനുള്ള അവകാശമാണ്. ആ അവകാശം സുരേഷ് ഗോപിക്കുമുണ്ട്. ആ അവകാശത്തെ ഇല്ലാതാക്കാൻ പോലീസ് പരിശ്രമിക്കരുത് എന്നേ പറയാനുള്ളൂ. അതായത് എല്ലാവർക്കും ഒരേ നിയമമാണ് ഇവിടെ ഉള്ളത്. പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും മകൻ വിവേകിനും ഞങ്ങൾക്കും സുരേഷ് ഗോപിക്കുമെല്ലാം ഒരേ നിയമം തന്നെയാണ്. ആ നിയമം ഉറപ്പുവരുത്താനാണ് ഇവിടുത്തെ പോലീസ് അധികാരികൾ പരിശ്രമിക്കേണ്ടത്. ഈ പറഞ്ഞത് ശോഭേച്ചയുടെ വാക്കുകളാണ്. വ്യക്തിപരമായി ആർക്കെങ്കിലും സുരേഷ് ഏട്ടനോട് ദേഷ്യം ഉള്ളത് കൊണ്ടാണോ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്? കയ്യിലിരിപ്പ് നന്നാക്കിയാൽ ഈ വക കേസുകളൊക്കെ ഒഴിവാക്കാമല്ലോ. നിങ്ങൾ ന്യായമുള്ള ഒരു മനുഷ്യനെതിരെ ഇത്തരം ഒരു കേസുമായി വന്നേക്കുവാണെന്നാണ് ശോഭേച്ചി പറയുന്നത്. ഇത് ആരെയായി ന്യായീകരിക്കുന്നത്? ആ മാധ്യമ പ്രവർത്തകയുടെ സ്ഥാനത്ത് ശോഭേച്ചിയോ ചേച്ചിയുമായി അടുപ്പമുള്ള ആരെങ്കിലും ഒക്കെ ആയിരുന്നെങ്കിൽ ഇത്തരം ഊടായ്പ ന്യായീകരണങ്ങളുമായി വരുമായിരുന്നോ? അതോ ഇനി സ്വന്തം പാർട്ടിക്കാരനായതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ വന്ന വഴി പോകുവോ? പിന്നെ ഈ വക ടച്ചിങ് കേസുമായി പിണറായി വിജയന്റെ മക്കൾക്ക് നേരെ വരരുത്. അവരാരും വഴിയെ പോകുന്നവരുടെ ദേഹത്ത് പിടിക്കാൻ നടക്കുവല്ല.